ഹായ് എവരിവൺ, അസ്സലാമു അലൈക്കും, വെൽക്കം ബാക്ക് അഗെയിൻ. ഇന്ന് നമുക്ക് ചോറ് വെച്ചിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു ഇടിയപ്പം എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇത് തലേ ദിവസം ബാക്കി വന്നിട്ടുള്ള ചോറാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ചോറ് ബാക്കി വരുന്ന സമയത്ത് ഇതുപോലെ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ ഞാനിതൊന്ന് അരച്ചെടുക്കുകയാണ്. അപ്പോൾ എത്രത്തോളമാണ് നമുക്ക് വേണ്ടതെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് എടുക്കുക കേട്ടോ. ഞാനിപ്പോൾ ഏകദേശം ഒരു 5 ടേബിൾ സ്പൂൺ ചോറ് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ഇത് നല്ല മയത്തിൽ അരച്ചെടുക്കണം. ഒട്ടും വെള്ളം ചേർക്കാതെ, ഒട്ടും തരിയില്ലാണ്ട് വേണം അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അരച്ചെടുത്തിട്ടുള്ള ചോറ് ഞാനിതൊരു ബൗളിലേക്ക് മാറ്റുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു 4 ടേബിൾ സ്പൂണോളം അരിപ്പൊടി ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക കേട്ടോ. അത് മിക്സ് ചെയ്യുന്ന സമയത്താണ് നമുക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ വറുത്ത അരിപ്പൊടിയാണ് ഞാനിവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. സാധാരണ നമ്മൾ ഇടിയപ്പത്തിനൊക്കെ യൂസ് ചെയ്യുന്ന ആ ഒരു അരിപ്പൊടി. അപ്പോൾ ചോറ് എപ്പോഴും നല്ല മയത്തിൽ തന്നെ അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. എങ്കിലും നമുക്ക് നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു ഡൗ തയ്യാറാക്കി എടുക്കാൻ പറ്റുള്ളൂ. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ലാസ്റ്റ് ആവുന്ന സമയത്ത് കയ്യിലൊന്ന് വെളിച്ചെണ്ണ തടവിയിട്ട് വേണം ഇനി മിക്സ് ചെയ്ത് നന്നായിട്ടൊന്ന് കുഴച്ച് ബോളാക്കി എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ അതിങ്ങനെ ഒട്ടിപ്പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നന്നായിട്ട് കുഴച്ച് നമ്മൾ സാധാരണ ഇടിയപ്പത്തിന് വാട്ടി കുഴച്ചെടുക്കുന്ന പരുവത്തിലാക്കി ഇതുപോലെ നല്ല മയത്തിൽ കുഴച്ചെടുക്കുക കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മാവാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഒരുപാട് തിക്കാവാതെ ഒരുപാട് ലൂസാവാതെ ഈ ഒരു പരുവത്തിൽ നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടായിരിക്കും. ആ ഒരു പരുവത്തിൽ കുഴച്ചെടുക്കുക. ഇനി ഇത് നമുക്ക് ഇടിയപ്പത്തിൻ്റെ മോൾഡിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇടിയപ്പത്തിൻ്റെ മാവ് ഒരുപാട് പുറത്തേക്ക് തള്ളി വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതിൻ്റെ ടിപ്പ് കാണിച്ചിട്ടുണ്ട് മുമ്പ്. ടിപ്പ് മാത്രമായിട്ട് തന്നെ ഇതുപോലെ ഒരു വട്ട് വെച്ചിട്ട് അതിന് മുകളിലാണ് നമ്മൾ ഈ ഒരു ഇടിയപ്പത്തിൻ്റെ ഭാഗം വെച്ച് കൊടുക്കുന്നത്. ഇനി നമുക്കത് ഇഡ്ഡലി തട്ട് അല്ലെങ്കിൽ ഇടിയപ്പത്തട്ട് ഏതാണ് യൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അതിലേക്ക് അല്പം എണ്ണ തടവി തേങ്ങ ഇട്ട് കൊടുത്ത് അതിന് മുകളിലേക്ക് നമുക്ക് ഇടിയപ്പം പിഴിഞ്ഞു കൊടുക്കാം. അപ്പോൾ ഒരുപാട് നമ്മൾ പ്രസ് ചെയ്യാണ്ട് അല്ലെങ്കിൽ ഒരുപാട് നമ്മൾ സ്ട്രെയിൻ ചെയ്യാണ്ട് തന്നെ നല്ല സോഫ്റ്റായിട്ട് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഈ ഒരു ഇടിയപ്പം പിഴിഞ്ഞെടുക്കാൻ പറ്റും കേട്ടോ. ചോറ് നന്നായിട്ട് അരച്ചെടുക്കണമെന്ന് മാത്രം ശ്രദ്ധിക്കുക. അപ്പോൾ ചോറ് ഒട്ടും തരിയില്ലാണ്ട് ഒട്ടും വെള്ളം ചേർക്കാതെ കുറേശ്ശെ ഇട്ടിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക കേട്ടോ. അപ്പോൾ എപ്പോഴും ചോറൊക്കെ ബാലൻസ് വരുന്നുണ്ടെങ്കിൽ പിറ്റേ ദിവസം രാവിലെ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കിക്കോളൂ. നല്ല കിടിലൻ നല്ല അടിപൊളി സോഫ്റ്റ് ആയിട്ടുള്ളൊരു ഇടിയപ്പമാണിത്. അപ്പോൾ ഇത് ഞാനിങ്ങനെ ചുറ്റിച്ചെടുക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും നല്ല ഈസി ആയിട്ടാണ് ഇത് വരുന്നത്. അപ്പോൾ ഇത് നമുക്ക് സ്റ്റീം ചെയ്യാനായിട്ട് വെക്കാം. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്കിത് സ്റ്റീമായി കിട്ടും കേട്ടോ. ഒരുപാട് ടൈമൊന്നും വേണ്ട. അപ്പോൾ ഇതൊന്ന് നമുക്ക് സ്റ്റീം ചെയ്യാനായിട്ട് വെക്കാം. അപ്പോൾ ഇതാ ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേനും സ്റ്റീമായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഈ ഒരു മോൾഡിൽ നിന്ന് മാറ്റാം. അപ്പോൾ ഏത് തരം ചോറായിരുന്നാലും കുഴപ്പമില്ല. ഇപ്പോൾ മട്ടരിയോ അല്ലെങ്കിൽ പച്ചരിയോ അല്ലെങ്കിൽ വെള്ളരി, നിങ്ങൾ ഏത് അരി കൊണ്ടാണോ ചോറ് വെക്കുന്നത് ആ ഒരു ചോറ് വെച്ചിട്ട് ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ മട്ടരിയാണ് യൂസ് ചെയ്യാറുള്ളത്. അപ്പോൾ അതാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഏറ്റവും നല്ലത് വറുത്ത അരിപ്പൊടി ചേർക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അടുത്ത് വറുത്ത അരിപ്പൊടി ഇല്ലെന്നുണ്ടെങ്കിൽ അരിപ്പൊടി ജസ്റ്റ് ഒന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് ലൈറ്റായിട്ടൊന്ന് വറുത്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ടൊന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ഈസി ആയിട്ടുള്ള നല്ല അടിപൊളി ഇടിയപ്പമാണ്. ഇത് കഴിക്കുമ്പോൾ നമുക്കിത് ചോറാണെന്നൊന്നും മനസ്സിലാവേ ഇല്ല കേട്ടോ. ഒട്ടും തന്നെ ചോറിൻ്റെ ടേസ്റ്റ് ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും നെക്സ്റ്റ് വീഡിയോയിൽ കാണാം ഇൻഷാ അല്ലാഹ്. താങ്ക് യു.